നമസ്കാരം. തരൂരിനെ ഇപ്പോൾ കോൺഗ്രസ്സുകാർ കണ്ടക ശനിയായിട്ടാണ് കാണുന്നത്. അതായത് അങ്ങനെയാണ് പൊതുവെ, നല്ലത് പറയുന്നവരെ കോൺഗ്രസ്സുകാർക്ക് ഒരിക്കലും തിരിച്ചറിയാൻ പറ്റില്ല, അല്ലെങ്കിൽ അവരെ ഒരിക്കലും അംഗീകരിക്കത്തില്ല. കാര്യം പിണറായി വിരുദ്ധത സംസാരിക്കുന്ന ജമാഅത്ത് ഇസ്ലാമിക്കാരനാണെങ്കിലും ലീഗുകാരനാണെങ്കിലും എടുത്ത് തലയിൽ വെച്ചുകൊണ്ട് നടക്കും. പക്ഷേ ശരിയുടെ പക്ഷം പറഞ്ഞാൽ അവരെ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. അവരെന്ന് പറഞ്ഞാൽ ഈ നാട്ടിൽ ഏറ്റവും മോശക്കാരായിട്ടുള്ള വ്യക്തികളാണ്. ഇപ്പോൾ കെ എസ് ബ്രിഗേഡിലെ ടീംസ് എല്ലാം കൂടെ അദ്ദേഹത്തെ തെറി വിളിക്കുന്നുണ്ട്. എന്തിനെന്ന് ചോദിച്ചാൽ അവർക്ക് തന്നെ അറിയുന്നില്ല, എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാറുകളാണ് കെ എസ് ബ്രിഗേഡിലുള്ളത്. അതുകൊണ്ട് എന്താണ് ഒരാൾ പറയുന്നത്, അതിൻ്റെ ആശയം എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ശശി തരൂരിൻ്റെ ചിന്താഗതിയെക്കുറിച്ച് മനസ്സിലാക്കണമെങ്കിൽ കോൺഗ്രസ്സുകാർ ഇനിയും ഒരു 10-15 വർഷം കൂടി, അല്ലെങ്കിൽ ഒരു 10-15 ജന്മം കൂടിയെങ്കിലും ജനിച്ച് ജീവിക്കേണ്ടി വരുമെന്നാണ് പറയാനുള്ളത്. അത്രമാത്രം മനോനിലയുള്ളവരാണ് ഈ പറയുന്ന കോൺഗ്രസ്സുകാർ. അതായത് പിണറായി വിജയൻ പറയുകയാണ് ഇന്ന് വൈകിട്ട് 5 മണിയായെന്ന് പറഞ്ഞാൽ ഉടനടി വി ഡി സതീശനും സുധാകരനും പറയും ഇതിപ്പോൾ വൈകിട്ട് 5 മണിയല്ല, പുലർച്ചെ 5:40 എന്ന് പറയുന്ന ഒരു ശൈലി എല്ലാവർക്കും അറിയാമല്ലോ. വസ്തുത എന്തെന്ന് പറഞ്ഞാൽ ഇപ്പോൾ വൈകിട്ട് 5 മണിയാണ്. പക്ഷേ അങ്ങനെ അംഗീകരിച്ചു കൊടുക്കാൻ പാടില്ല. ആ ഒരു ശൈലിയാണ് ഈ പറയുന്ന നേതാക്കന്മാർ കൊണ്ടു നടക്കുന്നതും. അവർ അവരുടെ പാർട്ടിക്ക് സ്വയം കുഴിയൊരുക്കി അതിലേക്ക് ചാടിക്കൊണ്ടിരിക്കുന്നു. അതിൽ വ്യത്യസ്തമായ ഒരു സമീപനമാണ് ശശി തരൂർ കൈക്കൊണ്ടിരിക്കുന്നത്. ഈ നാട്ടിൽ വികസനങ്ങൾ വരുന്നുണ്ടോ, മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ടോ, അത് പൊതുജനങ്ങൾക്ക് വ്യക്തമാകുന്നുണ്ട്, ഈ നാട്ടിലേക്ക് കടന്നു വരുന്നവർക്ക് വ്യക്തമാകുന്നുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ ഈ നാട്ടിൽ പ്രതിപക്ഷ നേതാക്കന്മാർക്ക് മാത്രം ഇതൊന്നും കാണാൻ പറ്റുന്നില്ല, മനസ്സിലാക്കാൻ പറ്റുന്നില്ല, അറിയാൻ പറ്റുന്നില്ല. അവർക്ക് ചൂട്ടുപിടിക്കുന്ന കുറെ മാധ്യമങ്ങൾ അവർ ഇവർക്ക് വേണ്ടി ഓശാന പാടാൻ വേണ്ടി ചില വാർത്തകൾ അടിക്കും. 2 ദിവസം ഇതിനെയും പൊക്കിക്കൊണ്ട് നടക്കും, 3-ാമത്തെ ദിവസം അത് ഫ്ലോപ്പാവുമ്പോൾ നിർത്തും. ഇതാണ് അവസ്ഥ. പക്ഷേ ഈ വിഷയങ്ങളിലെല്ലാം മാറി നിൽക്കുകയാണ് തരൂർ എന്ന വ്യക്തി. അദ്ദേഹം വിഷയങ്ങളെക്കുറിച്ച് പഠിച്ച് കാര്യങ്ങളെ മനസ്സിലാക്കി ഒരു സംഭവം വരുമ്പോൾ അത് ഈ നാട്ടിൽ ഗുണമുണ്ടോ, അല്ലെങ്കിൽ അതിലെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് വ്യക്തമായി മനസ്സിലാക്കിയിട്ട് മാത്രമേ താൻ പ്രതികരിക്കൂ എന്ന് ഒരു വ്യക്തി പറയുന്നുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ ചിന്താഗതിയും അദ്ദേഹത്തിൻ്റെ കോമൺ സെൻസുമാണെന്ന് പറയേണ്ടി വരികയാണ്. അങ്ങനെ ആയിരിക്കണം. ഒരു വിഷയത്തെ കാടടച്ച് വെടിവെക്കുന്നതിന് പകരം, ഒരു വിഷയത്തെ അതിൻ്റെ വസ്തുതകൾ മനസ്സിലാക്കുന്നതിന് മുന്നേ വിമർശിക്കുന്നതിന് മുന്നോടിയായിട്ട് ശരി തെറ്റുകൾ എന്താണ്, ഇത് വന്നാൽ ഈ നാടിന് എന്താണ് ഗുണം, അല്ലെങ്കിൽ നമ്മുടെ നാട് ഇനിയും പുരോഗതിയിലേക്ക് പോകണ്ടേ, ഇതൊക്കെയല്ലേ ഒരു നാട്ടിൽ പ്രതിപക്ഷം ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. പക്ഷെ ഇവിടുത്തെ പ്രതിപക്ഷത്തിന് അത്തരം കാര്യങ്ങൾ ചെയ്യാനൊന്നും ഒരു താല്പര്യവുമില്ല. ഇവിടെ ഒന്നും വരാൻ പാടില്ല, ഇവിടെ വന്നു കഴിഞ്ഞാൽ അത് പിണറായിക്ക് വലിയ നേട്ടമാകും, പിണറായി ഇനി തോൽപ്പിക്കാൻ പറ്റില്ലെന്നാണ്. ഏ മിസ്റ്റർ, നിങ്ങളൊക്കെ ഒരു കാര്യം മനസ്സിലാക്കുക, തരൂർ ലോകം കണ്ടൊരു മനുഷ്യനാണ്. അയാൾ അദാനിക്ക് കേന്ദ്ര സർക്കാർ തിരുവനന്തപുരം വിമാനത്താവളം കൈമാറാൻ ശ്രമിച്ചപ്പോൾ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ എതിർത്തപ്പോൾ അദ്ദേഹം പറഞ്ഞു അങ്ങനെ സ്വകാര്യവൽക്കരിക്കേണ്ടതുണ്ട്, എങ്കിൽ മാത്രമേ അനിവാര്യമായ മാറ്റങ്ങൾ ഈ നാട്ടിൽ വരൂ എന്ന് അദ്ദേഹം പറഞ്ഞു വെച്ചത് ഒരു കാഴ്ചപ്പാടിൻ്റെ പ്രശ്നമാണ്. നിങ്ങൾക്കില്ലാത്തതും തരൂറിനുള്ളതും അതാണ് കാഴ്ചപ്പാട്. ഒരു വിഷയത്തെ ബ്ലൈൻഡായിട്ട് നേരിടുന്നതിന് പകരം എന്താണ് അതിൻ്റെ ശരിതെറ്റുകൾ, അത് വന്നാൽ എന്താണ് ഈ നാടിന് ഗുണം, വികസനം വരണം, അൺഎംപ്ലോയ്മെൻ്റ് ഉള്ളത് അല്ലെങ്കിൽ തൊഴിലില്ലായ്മ എന്ന പ്രശ്നം പരിഹരിക്കണം, ഇതൊക്കെ വരണമെന്നുണ്ടെങ്കിൽ അതിന് ഈ നാട്ടിൽ പുതിയ പുതിയ പ്രപ്പോസലുകൾ വരണം, പുതിയ പുതിയ പദ്ധതികൾ വരണം. അങ്ങനെയൊക്കെ വരുമ്പോൾ മാത്രമേ ഈ നാട്ടിലെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടൂ. തൊഴിലാളികൾക്ക് അല്ലെങ്കിൽ അഭ്യസ്തവിദ്യരായിട്ടുള്ള ചെറുപ്പക്കാർക്ക് ഈ നാട്ടിൽ മൈഗ്രേഷൻ എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അവരെല്ലാം ഈ നാട് വിട്ട് കുടുംബത്തോടൊപ്പം പോയി പുതിയ പുതിയ രാജ്യങ്ങളിൽ എത്തിപ്പെടുന്നു, അവിടെ സ്ഥിരതാമസക്കാരായി മാറുന്നൊരവസ്ഥയുണ്ട്. അങ്ങനെ പോരാ, നമ്മുടെ നാട്ടിലെ എക്സലൻ്റ് ആയിട്ടുള്ള ബുദ്ധികളെ ഈ നാടിന് തന്നെ ഉപയോഗിച്ച് നമ്മുടെ നാടിന് തന്നെ പുരോഗതി ഉണ്ടാക്കണമെന്ന് ചിന്തിക്കുന്നത് ഒരാളുടെ ദീർഘവീക്ഷണത്തോടെയുള്ള കാഴ്ചപ്പാടാണ്. അതാണ് ശശി തരൂർ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പിണറായി വിജയൻ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ശരിയാണെങ്കിൽ അദ്ദേഹത്തിനോടൊപ്പം നിൽക്കണം, പിന്താങ്ങണം, അതിനോടൊപ്പം നിന്ന് തെറ്റ് ചൂണ്ടിക്കാട്ടി ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഗുണകരമായ രീതിയിൽ അതിനെ മാറ്റിയെടുക്കാനുള്ള ശേഷിയാണ് ഒരു നേതാവിൻ്റെ പാഠവുമെന്ന് പറയുന്നത്. അല്ലാതെ കണ്ണടച്ച് ഇരുട്ടാക്കി വെച്ചിട്ട് എല്ലാത്തിനെയും വിമർശിക്കുന്നതല്ല ഒരു നേതാവിൻ്റെ ക്വാളിറ്റി ആകേണ്ടത്. അദ്ദേഹം പറയുന്ന പല കാര്യങ്ങളും അതൊരു പക്ഷേ കോൺഗ്രസിൻ്റെ ഈ ഇരുട്ട് നിറഞ്ഞ ബുദ്ധിയിൽ ഒരിക്കലും ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ്. കാഴ്ചപ്പാടില്ലാത്ത വ്യക്തികളാണ് കോൺഗ്രസ് എന്ന് പറയേണ്ടി വരുന്നത്. അവരുടെ നിലപാടുകൾ കൊണ്ടാണ്, അവരുടെ രീതികൾ കൊണ്ടാണ്. ഒരു തരത്തിലും ഇന്നത്തെ പരിഷ്കൃത കാലഘട്ടത്തിലോ അല്ലെങ്കിൽ ഇന്നത്തെ ഈ പുതിയ സാങ്കേതിക വിദ്യയുടെ കാലഘട്ടത്തിൽ കോൺഗ്രസ്സുകാരുടെ, അതായത് നേതാക്കന്മാരെന്ന് പറഞ്ഞാൽ എല്ലാ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിരിക്കുന്നതാണ്, അതാണ് പ്രധാന പ്രശ്നം. ഈ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതിന് കാലഘട്ടത്തിനനുസരിച്ച് അവരുടെ ബൗദ്ധിക നില സഞ്ചരിപ്പിക്കാൻ പറ്റാത്തത് അവരുടെ ജീവിത സാഹചര്യവും അല്ലെങ്കിൽ അവർ സഹകരിക്കുന്ന മേഖലയുമായി ബന്ധപ്പെട്ടേ അവരുടെ ബുദ്ധിവികാസങ്ങൾ വളരുന്നുള്ളൂ. ഈ പറയുന്ന
ശശി തരൂർ എന്ന വ്യക്തി ആഗോളതലത്തിൽ കാര്യങ്ങൾ പോയി കാണുന്നുണ്ട്. അവിടെ ഓരോ മാറ്റങ്ങൾ മനസ്സിലാക്കിയതിനു ശേഷമാണ് അദ്ദേഹം ആദ്യമായിട്ട് ഈ നാട്ടിൽ എം ബി ആയി തിരഞ്ഞെടുക്കുമ്പോൾ തിരുവനന്തപുരം നഗരത്തെ ബാഴ്സലോണയാക്കി മാറ്റണമെന്ന ഒരു അഭിപ്രായം അദ്ദേഹം രേഖപ്പെടുത്തി. കോൺഗ്രസ്സുകാർക്കൊക്കെ അത് കേട്ടപ്പോൾ ചിരിച്ചൊരവസ്ഥയുണ്ട്. എന്തുകൊണ്ടെന്നാൽ അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടാണ് ഇത്തരത്തിലുള്ള വികസനങ്ങൾ എന്തുകൊണ്ട് നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്നുകൂടാ. അത് ചെയ്യാൻ ഒരു മുഖ്യമന്ത്രി തയ്യാറാകുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഇടപെടലുകൾ ശരിയെന്ന് പറഞ്ഞാൽ മഹാ അപരാധമാണ്. മഹാ അപരാധമൊന്നുമല്ല, ശരിയെ ശരിയെന്ന് തന്നെയാണ് പറയേണ്ടത്. അത് കേൾക്കുന്നവർക്ക് ബോധ്യപ്പെടും ആരാണ് ജനങ്ങളോട് ശരിയായ രീതിയിൽ കാര്യങ്ങൾ പറയുന്നത്. കുറേ ഊഹാപോഹങ്ങളും പുകമറകളും തെറ്റിദ്ധാരണകളും ഈ ജനങ്ങളോട് സംസാരിക്കുമ്പോൾ അതെല്ലാം അവർ കണ്ണടച്ച് വിശ്വസിക്കുന്നുണ്ടെന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ തരൂറിനെ പോലുള്ള വ്യക്തികൾക്ക് കിട്ടുന്ന ജനസ്വീകാര്യതയുടെ നാലിലൊരംശം നിങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്നില്ല. പോരാത്തതിന് അദ്ദേഹം G23 എന്നൊരു കോൺഗ്രസിന്റെ ബദലായി നിന്നിട്ട് പറയുന്ന കാര്യങ്ങൾ വളരെ കൃത്യമായിട്ടുള്ള കാര്യമാണ്. ഒരു തലയും വാലുമില്ലാത്ത ഒരു പാർട്ടിയായി കോൺഗ്രസ് മാറിയെന്ന്, ആരാണ് അധ്യക്ഷൻ, ആരാണ് ഇതിനെ നയിക്കുന്നത്, ഇപ്പോഴും ഒരു കുടുംബത്തെ ചുറ്റിപ്പറ്റി അങ്ങ് നടക്കുകയാണ്. കാലഘട്ടം ഇത്രയും പോയി, സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞു, ഇപ്പോഴും കഴിവുള്ളവരെ മുകളിലേക്ക് കൊണ്ടുവരാനായിട്ടുള്ള ആംബിയർ ഇല്ലാത്ത പാർട്ടി, അതുകൊണ്ടാണ് ഇത് തകരുന്നതെന്ന് ഈ G23 പറയുന്നത്. അതിലുള്ള കുറച്ച് ഭൗതിക നിലയുമായി പരിശോധിക്കുമ്പോൾ ഉന്നത നിലവാരത്തിൽ ചിന്തിക്കുന്നവരാണ്, അതുകൊണ്ടാണ് ഇതൊക്കെ പറയുന്നത്. പക്ഷെ ഇതൊക്കെ മനസ്സിലാക്കാനുള്ള മൂള കോൺഗ്രസ്സുകാർക്ക് വേണ്ടേ? എല്ലാം KS ബ്രിഗേഡാണ്, തെറിവിളിയാണ് ഇപ്പോൾ പഠിച്ചു വെച്ചിരിക്കുന്ന ഒരു കാര്യം. ആരെ എവിടെയും പോയി തെറിവിളിക്കുന്നതാണ് പാർട്ടി വളർത്താനും വളരെ ശക്തമായ പ്രതികരണം എന്നാണ് ഈ മൂഢന്മാർ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. ഒരുപക്ഷെ തരൂറിന്റെ ഈ ഐഡിയോളജിക്ക് അനുസരിച്ച് മൂവ് ചെയ്തില്ലെങ്കിൽ ഒരു കാലത്തും കോൺഗ്രസിന് BJP ഗതിക്കപ്പുറം ഈ നാട്ടിൽ വളരാൻ പറ്റില്ല. തരൂറിനോളം ഉള്ള ചിന്തയെങ്കിലും അല്പമെങ്കിലും അത് കണ്ടോ കേട്ടോ പഠിച്ചാൽ ഭാവിയിൽ ഈ നാടിന് നല്ലത് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു പ്രതിപക്ഷം എന്നൊരു പേരെങ്കിലും നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയുമെന്നാണ് ഈ വിഷയത്തിൽ പറഞ്ഞു വെക്കാനുള്ളത്.